ഭഗവതി വാടും വയമ്പുഴക്കാവ് പായൽ വേല വാരി ചുറ്റിയൊരാറാട്ടുകടവ് പാതിരാക്കി കുളക്കരയിൽ കേൾക്കാം നിത്യം തലയില്ലാത്തോരുടൽ കൊട്ടണ ചെണ്ടമേളം മുടിയേറ്റു കലയിലെ മുടിച്ചൂടാമന്ന് വാരണാട്ടെ കുഞ്ചു കുറുപ്പ് മുടിയേറ്റണ നിമിഷം തൊട്ടേ കുറുപ്പ് സാക്ഷാൽ ഭദ്രകാളി മരുമകൻ ശങ്കരമാരാര് പേരെടുത്ത ചെണ്ടക്കാരൻ മുടിയേറ്റിലമ്മാവനോടൊപ്പം ദാരികൻ കെട്ടിയാടും മരുമകൻ മരുമകനെ കൊണ്ട് ഓമനപുത്രിക്ക് ഉടമുറി നാളു കുറിച്ചു പത്താന്തരം തോറ്റ പെണ്ണിന്റെ ഉള്ളില് കാമൻ ജയിച്ചു ജയിച്ചു നാടുവാഴും തമ്പുരാൻ സന്താനലബ്ധിക്കാൻ മുടിയേറ്റു നടത്താൻ നിശ്ചയിച്ചു ആ ചുമതല കുഞ്ചുകുറുപ്പിനെ ഏൽപ്പിച്ചു 41 നാൾ നീണ്ടു നിൽക്കുന്ന മുടിയേറ്റ് നാട്ടാർക്കൻ ഉത്സവമായി തീർന്നു പന്തലൊരുങ്ങി കൂട്ടൻ തട്ടൊരുങ്ങി കുറുപ്പുമാരാരും വ്രതം തുടങ്ങി കലിയെ ആവാഹിച്ച് ചെമ്പുകുടത്തിലാക്കി മച്ചറയ്ക്കുള്ളിൽ അടച്ചുപൂട്ടി കലിയാവേശിച്ച് ദാരികനെ കാളി കൊല്ലാതിരിക്കാൻ ഈ വിദ്യ വയമ്പുഴക്കാവിലെ മുടിയേറ്റു കാണാൻ വടക്കുന്നും തെക്കുന്നും പുരുഷാരം 40 നാളും കളികേമമായി 41 നാൾ കളികാര്യമായി കലിയുടെ ചതിയാൽ പുലരും മുമ്പേ വാരണാട്ടെ കോഴി കൂകി 3 വട്ടം നേരം പുലർന്നെന്ന് ഓർത്ത് വാരണാട്ടമ്മ കുളി കഴിഞ്ഞ് മച്ചറവാതിൽ തുറന്നു ചെമ്പുകുടം ഭേദിച്ച് പുറത്ത് ചാടി കലി ഒരു കാറ്റായ വയമ്പുഴക്കാവിലെത്തി കുറുപ്പിന്റെ ഉടലിൽ ആവേശിച്ചു കലി കയറിയ കാളി കുറുപ്പെന്ന കാളി എട്ടുദിക്കും പൊട്ടുമുച്ചത്തിരലറി ഓർവിളിക്കും കാളിതൻ മുന്നിലെത്തിയ ദാരികനാ മരുമകന്റെ കണ്ടം നോക്കി പള്ളിവാളോങ്ങി പതിവില്ലാത്തൊരു ക്രൗര്യം കണ്ടു നടുങ്ങി ദാരിക വേഷം കെട്ടിയ മരുമകൻ കട്ടിൽമേൽ നിന്നും ചാടി ഇറങ്ങി അമ്പലക്കുളത്തിലേക്ക് ചാടി ക്ഷേത്രക്കുളത്തിൽ ചാടി മുങ്ങി നീർന്ന കാളിയുടെ ഇടം കയ്യിൽ ചോരയൊലിക്കും ശിരസ് സ്വന്തം മരുമകന്റെ ശിരസ് പിന്നെ എന്നോ ക്ഷേത്രക്കുളത്തിൽ പൊങ്ങി ജീർണിച്ചു തലയറ്റോരുടൽ മാത്രം പാതിരാക്കാരോ കേട്ടുപോലും കുളക്കരയിലുയരുന്ന ചെണ്ടമേളം ആരൊക്കെയോ പിന്നെ കണ്ടുപോലും തലയറ്റൊരുടൽ കൊട്ടും ചെണ്ടമേളം അടങ്ങാത്ത കലിയുടെ കയ്യാൽ നശിച്ചൊരു കലയുടെ ഒടുങ്ങാത്ത ദാഹം കലയുടെ ഒടുങ്ങാത്ത ദാഹം കലയുടെ ഒടുങ്ങാത്ത ദാഹം